മുട്ടയ്ക്കും മാംസാവശ്യത്തിനുമായി വീട്ടുമുറ്റത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ കോഴികളെ വളർത്തുന്ന പതിവ് പണ്ടുമുതലേ നിലവിലുണ്ട്. പ്രതിവർഷം മലയാളികൾ മുട്ടയ്ക്കും മാംസത്തിനുമായി 2000 കോടിയിൽ പരം രൂപ ചെലവാക്കുന്നതായാണ് കണക്ക്. കൂടുതൽ വിശദമായി പറഞ്ഞാൽ ഏകദേശം 500 കോടിയിൽ കൂടുതൽ മുട്ടകളും 1 ലക്ഷത്തിലധികം കിലോ മാംസവും ആവശ്യമായി വരുന്നു. മാർക്കറ്റിൽ ഇത്രയേറെ ആവശ്യമുണ്ടായിരുന്നിട്ടും ഇറച്ചിക്കും മുട്ടയ്ക്കുമായി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുക എന്നതാണ് നമ്മുടെ പതിവ്. ആന്റിബയോട്ടിക്, ഹോർമോൺ എന്നിവ കുത്തിവെച്ച് ഉൽപ്പാദിപ്പിക്കുന്ന കോഴിമുട്ടയും മാംസവും ഉപയോഗിക്കുന്നതിലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് നമ്മൾ ഏറെ ചർച്ച ചെയ്യുന്നു. വീട്ടുമുറ്റത്തെ കോഴിക്കൃഷി ഒരു പ്രധാന വരുമാന മാർഗമാണ്. ദിവസവും 1 മണിക്കൂറെങ്കിലും ചെലവാക്കിയാൽ സ്ഥിരമായ ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാം എന്നതുകൊണ്ട് വീട്ടമ്മമാർ കോഴിക്കൃഷിയെ അതീവ താൽപര്യത്തോടെയാണ് കാണുന്നത്. എന്നാൽ സ്ഥലപരിമിതിയും തീറ്റയുടെ വലിയ വില, ഗുണമേന്മയുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ ലഭ്യതക്കുറവ്, അസുഖങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള അറിവില്ലായ്മ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളും കോഴിക്കൃഷിയെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥല സൗകര്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് കോഴികളെ തുറന്നുവിട്ട് വളർത്താൻ പറ്റുമായിരുന്നു. എന്നാൽ ഇന്ന് തുറന്നുവിട്ട് വളർത്തുക എന്നത് ഏറെക്കുറെ അപ്രാപ്യമാണ്. ഇവിടെയാണ് സന്ദേശ് 1 അവതരിപ്പിക്കുന്ന അത്യാധുനിക രീതിയിലുള്ള കോഴിക്കൃഷിയുടെ പ്രാധാന്യം. കുറഞ്ഞ സ്ഥലത്ത് തട്ടുകളായി കോഴികളെ വളർത്താനും വെള്ളം തനിയെ കൊടുക്കുന്നതിനും ആഹാരം നൽകാനായി പ്രത്യേക ട്രേ സംവിധാനങ്ങളും മുട്ട ഒരു സ്ഥലത്തേക്ക് നീങ്ങി ലഭിക്കുന്നതിനുള്ള മാർഗങ്ങളുമൊക്കെ ഈ കോഴിക്കൂടിന്റെ സവിശേഷതകളാണ്. ഏകദേശം 50 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് 90 കോഴികളെ വളർത്താൻ പറ്റുന്ന ഈ കൂട് അഴിച്ചുമാറ്റാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മെറ്റൽ ഭാഗങ്ങൾ തുരുമ്പെടുത്ത് നശിക്കാതിരിക്കാനായി പൗഡർ കോട്ട് ചെയ്തിരിക്കുന്നു. ചില പ്രത്യേക മോഡലുകളിൽ ഉയർന്ന ഗുണമേന്മയുള്ള പ്ലാസ്റ്റിക് ഭിത്തികളും കോഴിക്ക് നിൽക്കാൻ ശാസ്ത്രീയമായി തയ്യാറാക്കിയിട്ടുള്ള പ്ലാസ്റ്റിക് പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ചിരിക്കുന്നു. തുറന്നുവിടാതെ വളർത്താൻ പറ്റുന്ന കോഴികളായതുകൊണ്ട് സൗകര്യപ്രദമായി നിൽക്കുന്നതിന് ഇത്തരം പ്ലാസ്റ്റിക് പ്ലാറ്റ്ഫോമുകൾ ഏറെ അനുയോജ്യമാണ്. അനുകൂലമായ സാഹചര്യങ്ങളിൽ വളർത്തിയാൽ 200 മുതൽ 250 മുട്ടകൾ വരെ ഒരു വർഷം ഇടാൻ പറ്റുന്ന BV380, ഗ്രാമശ്രീ തുടങ്ങിയ പ്രത്യേകതരം കോഴികളെയാണ് വളർത്താൻ തിരഞ്ഞെടുക്കുന്നത്. ഗുണമേന്മയുള്ള തീറ്റയും ഭക്ഷണവും അസോള മുതലായ ചിലവ് കുറഞ്ഞ ഭക്ഷണവും നൽകി ഈ കോഴികളെ വളർത്താവുന്നതാണ്. ഈ പദ്ധതിയിൽ നൽകുന്ന കോഴിക്കുഞ്ഞുങ്ങൾ അതീവ ശ്രദ്ധയോടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടതും എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും നടത്തിയിരിക്കുന്നതുമായിരിക്കും. ഇതുകൂടാതെ കോഴികളെ നന്നായി പരിപാലിക്കുന്നതിനുള്ള പരിശീലനവും സന്ദേശ് 1 കേന്ദ്രങ്ങൾ വഴി ലഭ്യമാക്കുന്നു. 90 കോഴികളെ വളർത്തുന്ന കൂടുകൾക്ക് പുറമെ സ്വന്തം ആവശ്യത്തിനായി 6 കോഴികളെയോ കാടക്കോഴികളെയോ വളർത്താൻ പറ്റുന്ന ഭിത്തിയിൽ വയ്ക്കാവുന്ന കൂടുകളും സന്ദേശ് 1 പദ്ധതിയിൽ ലഭ്യമാണ്. 90 കോഴികളെ വളർത്തി ദിവസവും 100 മുതൽ 200 രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു നാടൻ കോഴിമുട്ടയ്ക്ക് 4 രൂപ മുതൽ 5 രൂപ വരെയും നാടൻ കോഴിയിറച്ചിക്ക് കിലോയ്ക്ക് 250 മുതൽ 300 രൂപ വരെയും ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയിൽ ലഭ്യമാകുന്ന കോഴികൾ നാടൻ കോഴിമുട്ടയും നാടൻ കോഴിയിറച്ചിയുമാണ് പ്രദാനം ചെയ്യുന്നത്. ധാരാളം ആവശ്യക്കാർ ഉള്ളതുകൊണ്ടും വലിയ മൂലധനം ആവശ്യമില്ലാത്തതുകൊണ്ടും സ്ഥിര വരുമാനം ഉറപ്പാക്കാം എന്നതുകൊണ്ടും വീട്ടുമുറ്റത്തെ കോഴിക്കൃഷി ഇന്ന് ധാരാളം ആളുകളെ ആകർഷിക്കുന്ന ഒരു പദ്ധതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്വന്തം വീട്ടാവശ്യത്തിനായി ഏറ്റവും ആവശ്യപ്രദമായ രീതിയിൽ തയ്യാറാക്കിയ മുട്ടയും ഇറച്ചിയും ലഭിക്കുന്നു എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് സുസ്ഥിര വികസന മാതൃകയിൽ തയ്യാറാക്കിയിട്ടുള്ള സന്ദേശ് 1 പദ്ധതിയാണ് ഈ ആധുനിക കോഴിക്കൃഷി.